ഹലോ ഓൾ ആൻഡ് വെൽക്കം ടു കരിയർ ടോക്സ് വിത്ത് അവോധ. അപ്പം ഇന്നത്തെ കരിയർ ടോക്ക് നമ്മോടൊപ്പം ഉള്ളത് താരിഖ് ആണ്. താരിഖ്, വെൽക്കം ടു കരിയർ ടോക്സ് വിത്ത് അവോധ. ഓക്കെ താരിഖ്, താരിഖിന്റെ സ്ഥലം എവിടാ? മലപ്പുറം, കരിപ്പൂർ. മലപ്പുറം ആണ്. ഓക്കെ ഓക്കെ. ഏത് കോഴ്സ് അവോധ ചെയ്തിരുന്നേ? ഫ്ലട്ടർ ഡെവലപ്മെന്റ്. ഫ്ലട്ടർ ആയിരുന്നു. ഓക്കെ. അപ്പോ കറന്റ് ഇപ്പൊ എന്ത് ചെയ്യാ? ഇപ്പോ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാം. ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാം. ഓക്കെ. അപ്പം ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്, ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഫ്രീലാൻസ് ആയിട്ട് നമുക്ക് എന്റെ ബിസിനസിന്റെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് പഠിക്കുകയും ചെയ്യാം പ്രോജക്റ്റിന്റെ. ഓക്കെ. അപ്പോ ഫ്രീലാൻസിംഗ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു? അതെ, ഇത് തന്നെ എ ടു സെഡ് ഒരു പ്രോജക്റ്റിന്റെ എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട്. പഠിക്കാൻ വേണ്ടിട്ടായിരുന്നു. ഓക്കെ ഓക്കെ. കോഴ്സ് ഫ്ലട്ടർ അല്ലായിരുന്നു? അതെ. ഓക്കെ. അപ്പൊ ഫ്ലട്ടർ എന്നൊരു കോഴ്സ് ചൂസ് ചെയ്യുന്ന ടൈമിൽ എങ്ങനെ അവോധയെ പറ്റി കേട്ടെ? അവോധയിലേക്ക് ഇന്നൊരു ജേണി എങ്ങനെയാന്ന് പറയാമോ? അവോധ ഞാനിങ്ങനെ എന്റെ കുറച്ച് ഫ്രണ്ട്സ് റെഫർ ചെയ്താണ്, കോളേജ് മേറ്റ്സ്. അങ്ങനെയാണ് അവോധയിലേക്ക് വന്നല്ലേ. സോ അവോധയിലേക്ക് ജോയിൻ ചെയ്തിട്ട് അവോധയുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അത് വളരെ സുഖമായിരുന്നു. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ടൈമിൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ ഓക്കെ. അപ്പോ താരിക്ക് നേരത്തെ എന്താ പഠിച്ചിരുന്നേ? ഞാൻ ബിടെക് കമ്പ്യൂട്ടർ സയൻസ്. ബിടെക് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. അതിനുശേഷം ഫ്ലട്ടറിലേക്ക് വന്നല്ലേ. ഓക്കെ ഓക്കെ. അപ്പം ഫ്ലട്ടറിന്റെ ക്ലാസ്സിന് ടൈമിൽ ഡൗട്ട് കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു? ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ നമ്മൾ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട്. ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യാറില്ലായിരുന്നോ? കുറവായിരുന്നു. നമ്മള് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ടൈമിൽ ഇപ്പൊ രാത്രിയൊക്കെ ആയിരിക്കും, സ്പോട്ടിൽ തന്നെ സോൾവ് ചെയ്യണം. അതുകൊണ്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു അല്ലേ. ഓക്കെ ഓക്കെ. അപ്പം താരിക്ക് അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ തന്നെ എന്തോലും കേട്ടാണ് 2800 എന്നൊരു ഫീസ് സ്ട്രക്ചർ. ആദ്യം എന്തെങ്കിലും ഡൗട്ട് തോന്നിയിരുന്നു 2800 ഫ്ലട്ടർ പോലുള്ള കോഴ്സ് ഒക്കെ ചെയ്ത അവോധയിൽ വെർത്ത് ആയിരിക്കും തോന്നിയിരുന്നു? ഇല്ല ഇല്ല, 2800. ഓക്കെ ഓക്കെ. അപ്പോ ഈ കോഴ്സ് ചൂസ് ചെയ്യുന്ന ടൈമിൽ എങ്ങനെ ഉണ്ടായിരുന്നു, ഒരു ഫാമിലിയുടെ ഒരു റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു? അവർ സപ്പോർട്ടീവ് ആയിരുന്നു? അതെ, സപ്പോർട്ടീവ് ആയിരുന്നു. സപ്പോർട്ടീവ് ആയിരുന്നു. ഓക്കെ ഓക്കെ. അപ്പോ താരിക്ക് ഇത്ര ടൈം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന വലിയ താങ്ക്സ് ഉണ്ട്. ഓക്കെ. എനിക്ക് SBI ക്യാപിലാണ് ജോലി റെഡി ആയിരിക്കുന്നത്. മൈത്ര കമ്മോഡിറ്റീസ്.